ഹലോ വാട്സപ്പ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരിക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഗെയിം ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, റീലോഡ് ടാർഗറ്റ് ഡൗൺ എന്ന് പറഞ്ഞ ഇവൻറ്റ് നമ്മുടെ ഗെയിമിൽ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇവൻറ്റ് ടോട്ടൽ എത്ര സ്പിൻ ആകുമ്പോൾ കംപ്ലീറ്റ് ആകും, അതുപോലെ ഓരോ സ്പിന്നിന് എത്ര ഡയമണ്ട് ആകും, ടോട്ടൽ എത്ര ഡയമണ്ട് ആകും ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ, ബീസ് അതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ വീഡിയോയിലേക്ക് നടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം, ഈ ഒരു ഇവൻറ്റ് വരുമെന്ന് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളൊരു ഡേറ്റ് പറയുന്നു, ആ ഡേറ്റിന് വന്നില്ല, ഇന്നിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നു. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ ഡേറ്റിന് വന്നില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഇവൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ കൺഫേം ആയിട്ടുള്ള ഇവൻറ്റ്സിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലേ കൊണ്ട് എനേബിൾ ചെയ്യാം. അപ്പോൾ സപ്പോൾ നമുക്ക് ഡയറക്റ്റ് ചെറിയൊരു ഇൻട്രോ ഉണ്ട്, അതിനുശേഷം വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഈ ഒരു ഇവൻറ്റ് കാര്യങ്ങൾ ഓപ്പൺ ആക്കാം. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ലോഡിങ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഫൈനൽ നമ്മുടെ ഇവൻറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫ്രീ സ്പിൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ടോട്ടലി റിവാർഡ്സ് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഉണ്ട്, അതോട്ട് ഒരു ഫീമെയിൽ ബണ്ടിലുണ്ട്, മെയിൽ ബണ്ടിലുണ്ട്, അതോടൊപ്പം തന്നെ ഗ്രനേഡ് ഉണ്ട്, അതോട്ട് എന്താ പറയുക നമ്മുടെ ലൂട്ട് ബോക്സ് എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഇത്രയും റിവാർഡ്സ് ആണുള്ളത്. നമ്മൾ ഇവിടെ ഓരോന്ന് സ്പിൻ ചെയ്യുമ്പോൾ ഈ റൈറ്റ് സൈഡിലുള്ള റിവാർഡ്സ് അകത്ത് കയറി വരും. അപ്പോൾ ഗൈസ് ടോട്ടല് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇവൻറ്റ് 10 സ്പിന്ന് ചെയ്യാനേ ഉള്ളൂ. 10 സ്പിന്ന് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇവൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് ആയി ഫുൾ റിവാർഡ് കിട്ടും. അപ്പോൾ ഗൈസ് ഇനിയാണ് നോക്കേണ്ടത് ഓരോ സ്പിന്നിൽ എത്ര ഡയമണ്ട് ആവുന്നു. അപ്പോൾ ഗൈസ് ഫസ്റ്റ് സ്പിന്ന് നോക്കുകയാണെങ്കിൽ ഫ്രീ സ്പിന്നാണ്, നമ്മളിവിടെ ഫ്രീ സ്പിൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഏക്കര ക്രേറ്റ് ആണ് കിട്ടിയത്. അപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ജസ്റ്റ് ഒരു സ്പേസ് വന്ന് നോക്കി, ആ ഒരു സ്പേസിൽ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു റിവാർഡ് കയറി വരും. അപ്പോൾ അങ്ങനെയാണ്. അടുത്ത് ഞാൻ 9 സ്പിൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു അകത്തുള്ള ഈ ഒരു 5 റിവാർഡിൽ ഏതെങ്കിലും ഒരു റിവാർഡ് സ്പിന്നായി വരും, ആ ഒരു റിവാർഡ് കിട്ടുമ്പോൾ അവിടെ എംറ്റി ആവും, അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് റിവാർഡ് പിന്നെ അവിടെ കയറി വരും. അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോൾ 9 ഡയമണ്ട് എടുത്ത് രണ്ടാമത് ഇവിടെ ഒരു സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ, നമുക്ക് ഡയമണ്ട് റോയൽ വോച്ചറാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ് നോക്കാം നമുക്ക് അടുത്ത് എന്തായിരിക്കും ആഡായി വരുന്നത് നോക്കി. ആ ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ ആഡായി വന്നിട്ടുണ്ട്. 19 ഡയമണ്ട് എടുത്ത് നമ്മൾ അടുത്ത് 3rd സ്പിൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കാണെങ്കിൽ എന്താ പറയുക ജസ്റ്റ് ഓക്കെ, നമ്മുടെ ഇവോ MB5 ടോക്കൺ അടങ്ങുന്ന ക്രേറ്റാണ് കിട്ടിയത്, കൺഫേം അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നോക്കണേ ഒരു ഫീമെയിൽ ബണ്ടിൽ ഇവിടെ ആഡായി വന്നിട്ടുണ്ട്. അടുത്ത ഗൈസ് നമ്മൾ 29 ഡയമണ്ടിൻ്റെ സ്പിന്നാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പിന്നിൽ എൻ്റെ മോനെ ഗൈസ് ഒന്നും പറയല്ല, ഗൈസ് ഒന്നും പറയല്ല, വേറെ അല്ല അവർ, നമുക്ക് അവർ ഫീമെയിൽ ബണ്ടിൽ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ റയർ അല്ല, എന്നാലും മെയിൽ ബണ്ടിലെ ഗ്ലൂ ആളാണെന്ന് എനിക്ക് താല്പര്യം. എന്നാലും ഗൈസ് നമുക്ക് ഫീമെയിൽ ബണ്ടിൽ കിട്ടിയല്ലോ, അത് 100 ഡയമണ്ട് പോലും നമ്മൾ ടോട്ടൽ സ്പിൻ ചെയ്തില്ല, ഇതിലും കുഴപ്പമില്ല ഗൈസ്, അടിപൊളി. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇനി അടുത്ത സ്പിൻ ചെയ്യാൻ 59 ഡയമണ്ടാണ്. 59 ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്യുമ്പോൾ അടുത്തൊരു റിവാർഡ് കിട്ടും, അതിനുശേഷം ആ ഒരു ബണ്ടിൽ ഇതിൻ്റെ അകത്ത് ആഡ് ആവും, പിന്നെ ഇതിൻ്റെ അകത്ത് ഉള്ള അത്രയും റിവാർഡ്സ് സ്പിൻ ആകുമ്പോൾ ജസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു റിവാർഡ് കിട്ടും, പിന്നെ ഒന്നും ആഡ് ആവില്ല, അങ്ങനെ സ്പിന്നായി കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ 10 സ്പിൻ ചെയ്താൽ ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ആവും. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം എന്താ പറയുക ജസ്റ്റ് 5-4 സ്പിൻ ചെയ്തു. അപ്പോൾ ഗൈസ് ഇനി ആലോചിക്കും ബാക്കി സ്പിൻ ചെയ്യാൻ എത്ര ഡയമണ്ട് വേണം. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഇനി എത്ര ഡയമണ്ടാണ് വേണ്ടി വരുന്നത്. ഓക്കെ, ഗൈസ് അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ടോട്ടൽ സ്പിൻ ചെയ്യാനായിട്ട് വരുന്നത്. ടോട്ടൽ 10 സ്പിൻ ഉണ്ട്. അപ്പോൾ ഗൈസ് ഫസ്റ്റ് സ്പിന്ന് ഫ്രീ ആണ്, 2nd സ്പിൻ ചെയ്യുക 9 ഡയമണ്ട്, 3rd സ്പിൻ ചെയ്യുക 19 ഡയമണ്ട്, 4th സ്പിൻ ചെയ്യുക 29 ഡയമണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നോക്കിയിട്ടുണ്ട് നമ്മൾ 4 സ്പിന്നേ ചെയ്തുള്ളൂ. അപ്പോൾ ഇനി നോക്കുകയാണെങ്കിൽ 5rd സ്പിൻ ചെയ്യാൻ 59 ഡയമണ്ട്, 6rd സ്പിൻ ചെയ്യാൻ 99 ഡയമണ്ട്, 7rd സ്പിൻ ചെയ്യാൻ 149 ഡയമണ്ട്, 8rd സ്പിൻ ചെയ്യാൻ 199 ഡയമണ്ട്, 9rd സ്പിൻ ചെയ്യാൻ 299 ഡയമണ്ട്, അതോടൊപ്പം തന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ 10th സ്പിൻ ചെയ്യാൻ 599 ഡയമണ്ട്. അപ്പോൾ ഗൈസ് ടോട്ടൽ 10 സ്പിൻ ആണ് വരുന്നത്. ഇത്രയും ഡയമണ്ട് ഇത്രയും സ്പിൻ ചെയ്യുവാണെങ്കിൽ ആ ഒരു ഇവൻറ്റ് ടോട്ടലി കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ടോട്ടൽ 1461 ഡയമണ്ട്. ഓക്കെ, 1461 ഡയമണ്ട് ഉണ്ടെങ്കിൽ ഈ ഒരു ഇവൻറ്റ് റീലോഡ് ടാർഗറ്റ് ഡൗൺ എന്ന് പറയുന്ന ഈ ഒരു ഇവൻറ്റ് ടോട്ടലി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഈ ഒരു ഇവൻറ്റിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ട് ഉറപ്പായിട്ട് ഇവിടെ ലൈക്ക്, എല്ലാ കൂട്ടുകാരിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഗൈസ് ഇത്ര തന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇതിനേക്കാൾ മികച്ചൊരു കിടുക്കച്ച് ഫ്രീ ഫയർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതൊരിക്കലും ഗുഡ് ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്, ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ്, പീസ് ഔട്ട്. Khatam. Now, here we come back to life, we're still breathing, standing up, everybody's gonna see it, oh, all you need to know is that we're holding on, even